ഹലോ ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രീം ഓഫ് ചിക്കൻ സൂപ്പിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ള ഒരു സൂപ്പാണ്. അപ്പം ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സൂപ്പാണ് കേട്ടോ. വളരെ സിമ്പിളാണ്. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ മാത്രം മതി. എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. 2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. 2 കപ്പ് ചിക്കൻ സ്റ്റോക്കാണ്. ഇത് എങ്ങനെ എടുത്തത് ഞാൻ പറഞ്ഞു തരാം. ഒരു 3 ടേബിൾ സ്പൂൺ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ബട്ടർ, ഒരു 5 അല്ലി വെളുത്തുള്ളി. ഇത് വലിയ അല്ലിയാണ്. മീഡിയം അല്ലിയാണെങ്കിൽ ഒരു 6 അല്ലി വരെ എടുക്കാം. ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് ചിക്കൻ്റെ വേവിച്ച ചിക്കൻ്റെ കുറച്ച് പോർഷൻ എടുത്ത് മിക്സിയിൽ നന്നായിട്ട് ഈ സ്റ്റോക്കും കൂടെ ചേർത്ത് പേസ്റ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഞാനൊരു ബ്രസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു 1/4 പോർഷൻ എടുത്തിട്ടാണ് പേസ്റ്റ് ചെയ്ത്. ബാക്കിയുള്ളത് അത് ഇതുപോലെ ഷ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉപ്പും കുരുമുളകും, ഒരു 5 അല്ലി വെളുത്തുള്ളി ചതച്ചതും, ഒരു 1/2 സവാളയും കൂടി ഇട്ട് വേവിച്ചതാണ് കേട്ടോ. പിന്നെ പാസ്ലി ഉണ്ട്, ഉപ്പുണ്ട്, കുരുമുളകുണ്ട്. ഇത്രയും സാധനങ്ങളാണ്. ഈ ഫ്രഷ് ക്രീമും കൂടെ ഉണ്ട്. നമുക്ക് ഫ്രഷ് ക്രീമും കൂടെ വേണം. അമുലിൻ്റെ ഫ്രഷ് ക്രീമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടെ വേണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ബട്ടർ. അതൊന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ബട്ടർ ഒന്ന് മെൽറ്റായി വന്ന് കഴിയുമ്പോൾ നമുക്ക് ഈ വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ച മണമൊക്കെ മാറുന്നത് വരെ നമുക്ക് നല്ലതായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 2-2.5 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മൊത്തം ചേർക്കണ്ട. ഒരു 2-2.5 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് ഫ്ലെയിം ഏറ്റവും ലോയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മൈദയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ചിക്കൻ സൂപ്പിൻ്റെ നിറമൊക്കെ ഒന്ന് മാറിപ്പോവും. നല്ല ക്രീമി ആയിട്ടുള്ള ഒരു വൈറ്റ് കളറിലെ സൂപ്പാണിത്. ഇനി നമുക്കിതിലേക്ക് പാല് കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ലംസൊന്നും ഇല്ലാതെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. 2 കപ്പ് പാലാണ് ഞാൻ 250 ml കപ്പിൻ്റെ 2 കപ്പ് പാല്. ഒരു ചിക്കൻ്റെ ബ്രസ്റ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിത് മൊത്തത്തിലൊരു 6 സെർവിങ്സിന് വേണ്ടിയിട്ടുള്ളതുണ്ടാവും. പാല് മൊത്തം ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി ഒന്നും ലംസൊന്നും ഇല്ലാതെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ മൈദ പാലും എല്ലാമായിട്ട് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇതിനി തിളയ്ക്കുന്നതിന് മുന്നേ എന്ന് വെച്ചാൽ ബോയിലിംഗ് പോയിൻറ്റിലോട്ട് എത്തുന്ന സമയത്ത് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ സ്റ്റോക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. 2 കപ്പ് ചിക്കൻ സ്റ്റോക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 4 കപ്പ് വെള്ളം വെച്ചിട്ട് ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് ഒരു 3-4 പീസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്ത് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും, പിന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 സവാള നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വേവിച്ച് 2-2.5 കപ്പോളം സ്റ്റോക്ക് നമുക്ക് കിട്ടും. അതിനകത്ത് ഒരു 2-3 ടേബിൾ സ്പൂൺ എടുത്തിട്ടാണ് ഈ ഒരു ബ്രസ്റ്റിനകത്ത് ഒരു 1/4 പോർഷൻ 1/4 എടുത്ത് ഞാനത് മിക്സിയിലിട്ടൊന്ന് ഈ ചിക്കൻ സ്റ്റോക്കുമായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ്റെ ഒരു പേസ്റ്റായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ 2 കപ്പ് ചിക്കൻ സ്റ്റോക്ക് ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ 2 കപ്പ് ചിക്കൻ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് ഇതൊന്ന് കുറുകി വരണം. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ ഒരു ബ്രസ്റ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതിൻ്റെ ഒരു 1/4 പോർഷൻ 1/4 അത് ഒരു 3 ടേബിൾ സ്പൂൺ സ്റ്റോക്കും കൂടെ ചേർത്ത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തതാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സൂപ്പിന് നല്ലൊരു കൊഴുപ്പ് വരാനായിട്ടാണ് കേട്ടോ.
നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പം നല്ല ആവശ്യത്തിനൊക്കെ കുറുകി വരുന്നുണ്ട്. ഒന്നുകൂടെ ഒന്ന് കുറുകി വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ ഷ്രെഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്കി ചിക്കൻ പീസസും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി. ചിക്കൻ സ്റ്റോക്കിനകത്ത് ഓൾറെഡി ഉപ്പുണ്ട്. ബട്ടർ സോൾട്ടിലാണ് ഞാൻ ചേർത്തേക്കുന്നത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് ഫ്രഷ് ക്രീമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഒന്ന് റണ്ണിങ് കണ്ടീഷൻ ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. 1/4 കപ്പ് ഫ്രഷ് ക്രീം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ 1 കപ്പ് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നല്ല ക്രീമി ആയിരിക്കും സൂപ്പ്. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമ്മുടെ ഇഷ്ടം അനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഫ്രഷ് ക്രീം ചേർക്കുന്ന സമയത്ത് സിമ്മിലാക്കിയിട്ടാണ് ചേർത്തതിന് ശേഷം ഉടനെ തന്നെ സ്റ്റൗ ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രഷ് ക്രീം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിമിൽ വെക്കണ്ട. ഇതിലേക്ക് 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, ക്രഷ്ഡ് പെപ്പർ തന്നെ ചേർക്കാൻ നോക്കണം. നല്ല പൗഡേർഡ് ആയിട്ടുള്ള പെപ്പർ പൗഡർ ചേർത്ത് കഴിഞ്ഞാൽ സൂപ്പിൻ്റെ കളർ മാറിപ്പോവും. അതുകൊണ്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടുള്ള പെപ്പർ ഏറ്റവും ലാസ്റ്റ് സ്റ്റൗവൊക്കെ ഓഫാക്കിയതിന് ശേഷം ഇടുന്നതാണ് നല്ലത്. അപ്പോഴാണ് ആ പെപ്പറിൻ്റെ മണം നന്നായിട്ട് നിൽക്കുന്നത്. ഏറ്റവും ഒടുവിൽ മാത്രം ഇടുന്നതാണ് നല്ലത്. പിന്നെ കുറച്ച് ഫൈനായിട്ട് ഞാൻ കുറച്ച് പാസ്ലേ ഇവിടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണം. വളരെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഒരു 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മൊത്തത്തിൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ക്രീം ഓഫ് ചിക്കൻ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രീമിയാണ്, നല്ല ടേസ്റ്റിയാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്നൊരു സൂപ്പാണ്. ഇതൊരു 6 സെർവിങ്സിനായിട്ടുണ്ടാവും. ഞാനിപ്പോൾ 2 ബൗളിലേക്ക് ഇത് സെർവ് ചെയ്യാണ്. ഇത് മൊത്തത്തിൽ ഒരു 6 സെർവിങ്സിനുള്ള സൂപ്പ് ഉണ്ടായിരിക്കും. 6 ഒരു 7 എണ്ണമൊക്കെ എടുക്കാൻ പറ്റും. ഇനി നമുക്കിതിൻ്റെ കുറച്ച് പാസ്ലി വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്യാം. പിന്നെ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് പെപ്പർ കൂടുതൽ വേണമെന്ന് തോന്നിയാൽ ക്രഷ്ഡ് പെപ്പർ കുറച്ചും കൂടെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്തിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. കുറച്ച് പെപ്പർ കൂടി ഇട്ടിട്ട് നമുക്ക് കഴിക്കുന്ന സമയത്ത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രീം ഓഫ് ചിക്കൻ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ ടിൽ ദെൻ ടേക്ക് കെയർ ആൻഡ് ബൈ.